الحمد لله رب العالمين والصلاة والسلام على رسوله الأمين وعلى آله وصحبه أجمعين إن نريد إلا الإصلاح ما استطعت وما توفيقي إلا بالله عليه توكلت وإليه أنيب رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي أعوذ بالله من الشيطان الرجيم بسم الله الرحمن الرحيم فذكر بالقرآن من يخاف وعيد ബഹുമാന്യരായ സഹോദരിമാരെ സഹോദരന്മാരെ പ്രിയമുള്ള സുഹൃത്തുക്കളെ സർവശക്തനായ അല്ലാഹു സുബ്ഹാനഹു വതആല നാം ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ നമ്മുടെ എല്ലാ സൽക്കർമ്മങ്ങളെയും അല്ലാഹു സ്വീകരിക്കുകയും ഈമാനോടുകൂടി മരിക്കുവാനും അവൻ്റെ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂടുവാനുമുള്ള തൗഫീഖ് നൽകി നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ പ്രിയമുള്ള സുഹൃത്തുക്കളെ അല്ലാഹു സുബ്ഹാനഹു വതആല നമ്മളോട് ചെയ്ത അതിമഹത്തായ ഒരു അനുഗ്രഹമാണ് നമുക്ക് ഒരിക്കൽ കൂടി പരിശുദ്ധമായ ഒരു റമദാൻ മാസത്തിൽ ജീവിക്കുവാനുള്ള തൗഫീഖ് നൽകിയിരിക്കുന്നു ഈ സന്ദർഭത്തിൽ ആദ്യമായി അതിന് അല്ലാഹുവിനോട് ശുക്ർ ചെയ്യുക നന്ദി ചെയ്യുക ഈ നന്ദി ചെയ്യുക എന്നതുകൊണ്ട് ഉദ്ദേശിക്കപ്പെടുന്നത് യഥാർത്ഥത്തിൽ വിശുദ്ധ ഖുർആനിൽ തന്നെ പറയുന്നുണ്ട് റമദാനെ പറ്റി തുക്കബ്ബിറുല്ലാഹ അലാ മാ ഹദാക്കും ലഅല്ലക്കും തഷ്കുറൂൻ ലതുക്കബ്ബിറുല്ലാഹ അലാ മാ ഹദാക്കും അല്ലാഹു നിങ്ങൾക്ക് നേർവഴി കാണിച്ചതിൻ്റെ പേരിൽ അവനെ മഹത്വപ്പെടുത്തുക ലഅല്ലക്കും തഷ്കുറൂൻ അവന് നിങ്ങൾ നന്ദി രേഖപ്പെടുത്തുക ഇതാണ് റമദാൻ കൊണ്ടുള്ള ഉദ്ദേശം വിശുദ്ധ ഖുർആൻ തന്നെ പറയുന്നത് അപ്പോൾ ഇതിൽ ഈ തുക്കബ്ബിറുല്ലാഹ അലാ മാ ഹദാക്കും അല്ലാഹു നിങ്ങൾക്ക് നേർവഴി കാണിച്ചു തന്നു എന്നതാണ് എന്താണ് ഈ നേർവഴി കാണിച്ചു തന്നതുകൊണ്ട് എന്നുദ്ദേശിക്കപ്പെടുന്നത് അത് മറ്റൊന്നുമല്ല വിശുദ്ധ ഖുർആനിൻ്റെ അവതരണമാണ് പരിശുദ്ധമായ റമദാൻ മാസത്തിൻ്റെ പ്രാധാന്യം ഖുർആൻ പറയുന്നത് വിശുദ്ധ ഖുർആൻ്റെ അവതരണമാണ് ഷഹ്റു റമദാൻ അല്ലദീ ഉൻസില ഫീഹിൽ ഖുർആൻ റമദാൻ മാസത്തിലാണ് ഖുർആൻ അവതരിപ്പിക്കപ്പെട്ടത് അപ്പോൾ റമദാൻ മാസത്തിലാണ് ഖുർആൻ അവതരിപ്പിക്കപ്പെട്ടത് എന്ന് പറയുമ്പോൾ ആ ഖുർആൻ അവതരിപ്പിക്കപ്പെടുന്നതിൽ കൂടിയാണ് അതുവരെ മുഹമ്മദ് അൽ അമീൻ എന്ന പേരിൽ അറിയപ്പെട്ടിരുന്ന മക്കയിലെ ആ യുവാവ് റഹ്മത്തുല്ലിൽ ആലമീൻ എന്ന പേരിൽ അന്ത്യപ്രവാചകനായി അത്യുന്നതമായ സ്ഥാനത്തേക്ക് ലോകത്തിലെ ഏറ്റവും അത്യുന്നതമായ സ്ഥാനത്തേക്ക് ഉയർത്തപ്പെടുന്നത് ആ വേദഗ്രന്ഥത്തിൻ്റെ അവതരണത്തിൽ കൂടിയാണ് അപ്പോൾ അതാണ് അതിൻ്റെ പ്രത്യേകത അപ്പോൾ യഥാർത്ഥത്തിൽ ഇസ്ലാമിക സമൂഹത്തിന് മനുഷ്യരാശിക്ക് ലഭിച്ചിരിക്കുന്ന രണ്ട് സുപ്രധാനമായ അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങളാണ് ഒന്ന് പ്രവാചകൻ്റെ നിയോഗവും മറ്റൊന്ന് വേദഗ്രന്ഥത്തിൻ്റെ അവതരണവും ഇത് മുമ്പിൽ വെച്ചുകൊണ്ടാണ് തുക്കബ്ബിറുല്ലാഹ അലാ മാ ഹദാക്കും അതാണ് നിങ്ങൾക്ക് നേർവഴി കാണിച്ചു എന്ന് പറയുന്നതിൻ്റെ അർത്ഥം ഈ രണ്ടുമാണല്ലോ നമ്മുടെ നേർവഴിയുടെ അടിത്തറ അപ്പോൾ അതിന് അള്ളാഹുവിനെ വാഴ്ത്തുക മഹത്വപ്പെടുത്തുക എന്ന് വെച്ചാൽ എന്താണ് അതിൻ്റെ അർത്ഥം അതിന് നന്ദി രേഖപ്പെടുത്തുക എന്ന് പറഞ്ഞാൽ എന്താണ് അതിൻ്റെ അർത്ഥം വിശുദ്ധ ഖുർആനോടുള്ള കടപ്പാട് നമ്മൾ നമ്മുടെ ജീവിതത്തിൽ കൂടി അത് നമ്മൾ നിർവഹിക്കുക എന്നുള്ളതാണ് ഖുർആൻ എന്ന് പറയുമ്പോൾ അവസാനത്തെ വേദഗ്രന്ഥമാണ് ഇനി ഒരു വേദഗ്രന്ഥം ലോകത്ത് വരാനില്ല ഈ വേദഗ്രന്ഥത്തിൻ്റെ ഒരു സവിശേഷത എന്ന് പറയുന്നത് ഒന്ന് അതാണ് അത് അവസാനത്തെ വേദഗ്രന്ഥമാണ് ഇനി ഈ ലോകത്ത് മറ്റൊരു ഗ്രന്ഥം വരാനില്ല അതിൻ്റെ മറ്റൊരു സവിശേഷതയാണ് അത് സമഗ്രമാണ് ജീവിതത്തിൻ്റെ എല്ലാ വശങ്ങളെയും ഉൾക്കൊള്ളുന്നതാണ് എന്തുകൊണ്ടെന്നാൽ ഏതെങ്കിലും വശം വിട്ടുപോയാൽ അത് പൂരിപ്പിക്കുവാനോ പൂർത്തീകരിക്കുവാനോ ഇനി ഒരു വേദഗ്രന്ഥം വരാനില്ല അതേപോലെ തന്നെ അതുകൊണ്ട് തന്നെ അല്ലാഹു തആല ഇന്നാ നഹ്നു നസ്സൽന ദിക്റ വ ഇന്നാ ലഹു ലഹാഫിളൂൻ ഈ വേദഗ്രന്ഥം നാമാണ് ഇറക്കിയത് ഇതിനെ നാം തന്നെ സംരക്ഷിക്കുമെന്ന് പറയുന്നുണ്ട് കാരണം ഇത് സംരക്ഷിക്കപ്പെടാതിരുന്നാൽ മുൻ വേദഗ്രന്ഥങ്ങൾക്ക് സംഭവിച്ചതുപോലെ അതിൽ കയ്യേറ്റങ്ങൾക്കുള്ള അവസരമുണ്ടായാൽ യഥാർത്ഥത്തിൽ മനുഷ്യരാശിക്ക് നേർവഴി കാണിക്കുവാനുള്ള ആ ഒരു ഇത് നഷ്ടപ്പെട്ടു പോവുകയാണ് ചെയ്യുക അതുകൊണ്ടാണ് വിശുദ്ധ ഖുർആൻ പൂർണ്ണമായും സംരക്ഷിക്കപ്പെട്ടിരിക്കുന്നു ഏതൊരു ഖുർആനാണോ മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അക്കാലഘട്ടത്തിലെ സ്വന്തം അനുയായികളെ ഏൽപ്പിച്ചിട്ട് പോയത് അത് തന്നെയാണ് ഇന്നും നമ്മുടെ കയ്യിൽ ഉള്ളത് എന്ന കാര്യത്തിൽ ലോകത്ത് ആർക്കും തന്നെ തർക്കമില്ല അതിൽ പോലും തർക്കം ഉന്നയിക്കാൻ ചിലർ ശ്രമിക്കുന്നുണ്ട് എന്നുള്ള കാര്യം സാന്ദർഭികമായി ഞാൻ സൂചിപ്പിക്കുകയാണ് പക്ഷേ അത് ലോകത്ത് വിലപ്പോയിട്ടില്ല അതിൽ തർക്കം ഉന്നയിക്കുവാനും
ചില തൽപരകക്ഷികൾ ശ്രമിച്ചിട്ടുണ്ട്. കാരണം അവർക്കറിയാം ഇസ്ലാമിൻ്റെ ഏറ്റവും ആധികാരികമായ ഇത് വിശുദ്ധ ഖുർആനാണ്. അപ്പോൾ അതിൻ്റെ ആധികാരികതയിൽ തന്നെ സംശയം ഉന്നയിക്കപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ ബാക്കിയെല്ലാം തകർന്നു തരിപ്പണമാവും. പക്ഷേ അത് വിലപ്പോയിട്ടില്ല. അപ്പോൾ അത് ഉന്നയിക്കപ്പെട്ടിട്ടില്ല എന്നല്ല ഞാൻ പറയുന്നത്. അപ്പോൾ അത് അള്ളാഹുത്തല അങ്ങനെ തന്നെ സംരക്ഷിക്കുക. മുസ്ലിം സമൂഹത്തിനെ സംബന്ധിച്ചിടത്തോളം എന്തെല്ലാം ദൗർബല്യങ്ങൾ അവരുടെ ജീവിതത്തിൽ സംഭവിച്ചിട്ടുണ്ടെങ്കിലും അവർ ആ ഒരു വിഷയത്തിൽ അള്ളാഹുവിനോട് ഒരു സത്യസന്ധത പുലർത്തി വിശുദ്ധ ഖുർആനിൽ അവർ ഇന്നേ വരെ യാതൊരുവിധ കയ്യേറ്റത്തിനും തയ്യാറായിട്ടില്ല എന്ന് മാത്രമല്ല അത് അതിഗുരുതരമായ ഒരു പാതകമായി കാണുകയും കയ്യേറ്റത്തിന് ആരെങ്കിലും ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ അതിനെ ശക്തമായി എതിർക്കുകയും ചെയ്യുന്ന ആ ഒരു ദൗത്യം മുസ്ലിം സമൂഹവും നിർവഹിക്കുന്നുണ്ട്. അതേപോലെ തന്നെ മുസ്ലിം സമൂഹം അത് സംരക്ഷിക്കുവാൻ വേണ്ടി ജനലക്ഷങ്ങൾ വിദ്യാർത്ഥികൾ യുവാക്കൾ യുവതികൾ അത് ഹൃദയസ്ഥമാക്കുന്നുണ്ട്. ഇങ്ങനെ ഹൃദയസ്ഥമാക്കപ്പെടുന്ന ഒരു വേദഗ്രന്ഥം എന്ന് പറയുന്ന വിശുദ്ധ ഖുർആനല്ലാതെ വേറൊന്നും ലോകത്തില്ല. വേറെ ഒരു ഗ്രന്ഥവും ഈ അർത്ഥത്തിൽ ലോകത്ത് അതിൻ്റെ അനുയായികൾ വ്യാപകമായി ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ലക്ഷക്കണക്കിന് ആളുകൾ ഈ ചരിത്രത്തിലുടനീളം ഈ 13 നൂറ്റാണ്ട് ലോകത്തിൻ്റെ വ്യത്യസ്തമായ പ്രദേശങ്ങളിൽ ഈ രൂപത്തിൽ ഹൃദയസ്ഥമാക്കിയ ഒരവസ്ഥ ഹൃദയസ്ഥമാക്കിക്കൊണ്ടിരിക്കുന്ന ഒരവസ്ഥ പൂർണ്ണമായും ഭാഗികമായി ഹൃദയസ്ഥമാക്കിയത് ലോകത്തുള്ള മുഴുവൻ മുസ്ലിങ്ങളും ഭാഗികമായി ഹൃദയസ്ഥമാക്കിയവരാണ്. ഈ ഒരവസ്ഥ ലോകത്ത് നമുക്ക് എവിടെയും കാണാൻ സാധ്യമല്ല. അങ്ങനെയും ഈ വിശുദ്ധ ഖുർആൻ ഇവിടെ സുരക്ഷിതമാക്കപ്പെട്ടിരിക്കുകയാണ്. അപ്പോൾ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഈ ഖുർആനുമായിട്ടുള്ള നമ്മുടെ ജീവിതം എങ്ങനെയായിരിക്കണം എന്നതാണ് വളരെ ഹ്രസ്വമായ ഈ പ്രഭാഷണത്തിൽ ഞാൻ സൂചിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നത്. നിങ്ങളുടെ മുമ്പിൽ ഊതി വെച്ച ഒരു ചെറിയ ആയത്തിൻ്റെ ഒരു ശകലമുണ്ട്, ഫദക്കിർ ബിൽ ഖുർആൻ. താങ്കൾ ഖുർആൻ കൊണ്ട് ഉപദേശിക്കുക. മൈ യഹാഫു വഈദ്, അള്ളാഹുവിൻ്റെ താക്കീതുകളെ ഭയപ്പെടുന്നവരുണ്ടെങ്കിൽ അവരെ ഖുർആൻ കൊണ്ട് ഉപദേശിക്കുക. ഖുർആൻ കൊണ്ട് ഉപദേശിച്ചിട്ട് ഒരു മനുഷ്യൻ അത് ഉൾക്കൊള്ളാൻ തയ്യാറാകുന്നില്ലെങ്കിൽ അത്രയും ആ ഒരു ആജ്ഞാശക്തി, അത്രയും ഒരു സംവേദനക്ഷമത എന്ന് പറയുന്നത് ലോകത്ത് വേറെ ഒരു ഇസ്ലാമിൽ തന്നെയുള്ള മറ്റൊരു ആധികാരിക രേഖകൾക്കും ഇല്ല. ഖുർആനുള്ള അത്രയും. അപ്പോൾ ഖുർആൻ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഒരു മനുഷ്യന് നിങ്ങൾ ഉപദേശിച്ചിട്ടും ആ മനുഷ്യൻ നന്നാകുന്നില്ല എങ്കിൽ പിന്നെ അയാൾ ഒരു കാരണവശാലും നന്നാകാൻ പോകുന്നില്ല എന്നാണ് ഖുർആനെ പറയുന്നതിൻ്റെ അർത്ഥം. അതുകൊണ്ടാണ് നിങ്ങൾ ഈ ഖുർആൻ എന്ന് പറയും ഇന്ന ഹാദൽ ഖുർആൻ യഹ്ദീലില്ലതീഹിയ അക്വം, ഈ വേദഗ്രന്ഥം നേർവഴി സിദ്ധിക്കാൻ ആഗ്രഹിക്കുന്നവന് ഹിദായത്ത് കാണിച്ചു കൊടുക്കും, ഋജുവായ വ്യക്തികൾക്ക് ഹിദായത്ത് കാണിച്ചു കൊടുക്കുമെന്ന് ഈ ഖുർആൻ തന്നെ പറയുന്നു. അപ്പോൾ ഈ ഖുർആൻ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് നമ്മുടെ ജീവിതത്തിലേക്ക് ഈ ഖുർആനെ കൊണ്ടുവരിക. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്, ഈ ഖുർആനോടുള്ള ആളുകളുടെ പലതരം സമീപനമാണ്. കുറേ അധികം ആളുകളെ പറ്റി ഖുർആൻ പറയുന്നുണ്ട്. വഖാല റസൂൽ യാ ഖൗമി ഇന്ന ഖൗമി ഇത്തഖദു ഹാദൽ ഖുർആന മഹ്ജൂറ. നാളെ പരലോകത്ത് ചെല്ലുമ്പോൾ അള്ളാഹുൻ റസൂൽ ഈ സമുദായത്തിലെ കുറേ ആളുകളെപ്പറ്റി പറയും, ഇത്തഖദു ഹാദൽ ഖുർആന മഹ്ജൂറ, ഇവർ ഈ ഖുർആനെ ഉപേക്ഷിച്ചിരിക്കുകയായിരുന്നു. ഈ ഖുർആനെ അവർ ഉപേക്ഷിച്ചിരിക്കുകയായിരുന്നു. ഉപേക്ഷിച്ചിരിക്കുകയായിരുന്നു എന്ന് വെച്ചാൽ അവരെവിടെയെങ്കിലും വലിച്ചെറിഞ്ഞു എന്ന് ഉപേക്ഷിച്ചോ എന്നർത്ഥത്തിലല്ല. ഭൗതികമായി അത്യധികം ബഹുമാനമാണ് വിശുദ്ധ ഖുർആനോട് അതിൻ്റെ അനുയായികൾ പുലർത്തുന്നത്. തുടരണമെങ്കിൽ പോലും ദേഹശുദ്ധി വരുത്തണം എന്നതാണ് അവരുടെ വിശ്വാസം. വളരെ പൊതിഞ്ഞ് സൂക്ഷിച്ചാണ് അവർ ഖുർആൻ സൂക്ഷിക്കുന്നത്. അപ്പോൾ മഹ്ജൂറ എന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം എവിടേക്കെങ്കിലും വലിച്ചെറിയുന്നു എന്നല്ല, അതിൻ്റെ ആശയം ജീവിതത്തിൽ നിന്നും അവർ വലിച്ചെറിയുന്നു എന്നാണ്. ഇത്തഖദു ഹാദൽ ഖുർആന മഹ്ജൂറ, ഈ ഖുർആനികമായ ദർശനം, തത്വം, നിയമങ്ങൾ, ജീവിതം, സംസ്കാരം, മൂല്യം അത് അവർ ജീവിതത്തിൽ നിന്നും വലിച്ചെറിയുന്നു. ഇങ്ങനെ കുറേ ആളുകളുണ്ട് എന്നതാണ്, അതിൽ ആരൊക്കെ ഉണ്ട് എന്നതല്ല. അപ്പോൾ ഇത് വിശുദ്ധ ഖുർആനിലെ ഒരു പരാമർശമാണ്. മറ്റൊരു ഭാഗത്ത് പറയുന്നു, അഫതുമിനൂ നബി ബഅദിൽ കിതാബി വ തക്ഫുറൂ നബി ബഅദിൻ. നിങ്ങൾ വേദഗ്രന്ഥത്തിൻ്റെ കുറേ ഭാഗം നിങ്ങൾ വിശ്വസിക്കുകയും കുറേ ഭാഗം നിങ്ങൾ നിരാകരിക്കുകയുമാണോ ചെയ്യുന്നത്? ഇത് എങ്ങനെയാണ്? ഇത് നമുക്ക് പറയുമ്പോൾ പെട്ടെന്ന് മനസ്സിലാവുകയില്ല. എന്താണ് ഈ വേദഗ്രന്ഥത്തെ കുറേ ഭാഗം വിശ്വസിക്കുകയും കുറേ ഭാഗം നിരാകരിക്കുകയും ചെയ്യുക? കുറേ ഭാഗം അനുഷ്ഠിക്കാതിരിക്കുന്ന ആളുകൾ ഉണ്ടായേക്കാം നേരത്തെ പറഞ്ഞ രൂപത്തിൽ. പക്ഷേ നിരാകരിക്കുക, തക്ഫുറൂന ബിബഅദിൻ, നിഷേധിക്കുക എന്ന് പറയുന്നത്, ഇപ്പോൾ നമുക്കറിയാമല്ലോ ആധുനിക ഭൗതിക പ്രത്യയശാസ്ത്രങ്ങൾ, ഈ കമ്മ്യൂണിസവും ക്യാപിറ്റലിസവും സെക്യുലറിസവും ഒക്കെ ലോകത്ത് വന്നപ്പോൾ അത് നമ്മളോട് സിദ്ധാന്തിച്ച വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്. മതം എന്ന് പറയുന്നത് ആത്മീയ രംഗത്ത് മാത്രമേ പ്രസക്തമാവുകയുള്ളൂ, ബാക്കിയുള്ള എല്ലാ നിർദ്ദേശങ്ങളും അതാത് കാലഘട്ടത്തോടുകൂടി കാലഹരണപ്പെട്ടു പോയതാണ്. അപ്പോൾ വേദഗ്രന്ഥത്തിൻ്റെ ഭൗതികമായ ജീവിതത്തിലെ നിർദ്ദേശങ്ങളും കൽപ്പനകളുമൊക്കെ അതാത് കാലഘട്ടത്തിൽ കാലഹരണപ്പെട്ടു പോയതുകൊണ്ട് ഈ കാലഘട്ടത്തിന് ഫിറ്റായ പുതിയ പുതിയ തത്വശാസ്ത്രങ്ങൾ നമ്മൾ കണ്ടെത്തണം എന്ന് വിശ്വസിച്ചുകൊണ്ട് ഒരാൾ വിശ്വസിക്കുകയാണ് ഇസ്ലാമിലെ സാമ്പത്തിക ശാസ്ത്രത്തെക്കാൾ നല്ലത് കമ്മ്യൂണിസമാണ് എന്നൊരാൾ വിശ്വസിക്കുകയാണെങ്കിൽ അയാൾ വിശുദ്ധ ഖുർആനിലെ സാമ്പത്തിക ശാസ്ത്രത്തിൽ വിശ്വസിക്കുന്നില്ല എന്നാണ് ഇതിൻ്റെ അർത്ഥം. അതിൻ്റെ മഹത്വത്തിൽ വിശ്വസിക്കുന്നില്ല, അതിലെ കാലാധിവർത്തിത്വത്തിൽ അയാൾ വിശ്വസിക്കുന്നില്ല എന്നാണ് ഇതിൻ്റെ അർത്ഥം.
സോ അല്ലെങ്കിൽ മുതലാളിത്തമാണ് ഈ കാലഘട്ടത്തിൽ ഏറ്റവും ശരി. വിശുദ്ധ ഖുർആൻ പറയുന്ന സാമ്പത്തിക നിയമങ്ങൾ ഈ കാലഘട്ടത്തിന് ഫിറ്റല്ല എന്നൊരാൾ വിശ്വസിക്കുകയാണെങ്കിൽ വിശുദ്ധ ഖുർആന്റെ സാമ്പത്തിക നിർദ്ദേശങ്ങളാൽ വിശ്വസിക്കുന്നില്ല എന്ന് തന്നെ എൻ്റെ അർത്ഥം. കാരണം ഒരാൾക്ക് രണ്ട് ദർശനം വിശ്വസിക്കാൻ കഴിയില്ല. ഇത് നമ്മൾ പ്രത്യേകം ഗൗരവത്തിൽ മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. ലോകവ്യാപകമായി ഒരുപാട് ആളുകൾ ഇന്ന് ആ രൂപത്തിൽ വിശ്വസിക്കുന്നവരുണ്ട്. ഇസ്ലാമിൻ്റെ സാമ്പത്തിക സിദ്ധാന്തം ഒക്കെ ആ കാലഘട്ടത്തിന് മാത്രമേ പറ്റി ഇന്ന് ഫിറ്റല്ല എന്ന് വെച്ചാൽ ഇസ്ലാമിൻ്റെ സാമ്പത്തിക സിദ്ധാന്തം കാലാതിവർത്തിയല്ല എന്നതാണ്. ഇതാണ് ഫതുഅ്മിനൂന ബഅദൽ കിതാബി വ തക്ഫുറൂന ബഅദൽ. ഇത് വളരെ വിശദമായി സംസാരിക്കേണ്ട ഒരു സബ്ജക്റ്റ്, ഞാൻ വിശദമായി കിടക്കാൻ ഉദ്ദേശിക്കുന്നില്ല. വേറൊരു ഭാഗത്ത് ഖുർആൻ പറയുന്നുണ്ട് യുഹറിഫുൽ കലിമ അമ്മ വാളിഹി. ചില ആളുകൾ അങ്ങനെയൊന്നുമല്ല, ഒരു വേദഗ്രന്ഥത്തിൻ്റെ വാക്കുകളെയൊക്കെ അവർ വിശ്വസിക്കും, പക്ഷേ വാക്കുകളുടെ അർത്ഥം അവർ മാറ്റിക്കളയും എന്നാണ് പറയുന്നത്. വാക്കുകളുടെ അർത്ഥം അവർ മാറ്റിക്കളയും. ഇത് വളരെ ഗൗരവതരത്തിൽ മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. ഈ കാലഘട്ടത്തിൽ ഈ പ്രവണത വ്യാപകമായി വന്നുകൊണ്ടേയിരിക്കുകയാണ്. വിശുദ്ധ ഖുർആൻ ആയത്തുകൾ അവർ അംഗീകരിക്കും, പക്ഷേ ആയത്തിൻ്റെ ആശയം അവർ മാറ്റിക്കളയും. ആയത്തിൻ്റെ ആശയം അവർ മാറ്റിക്കളയും. ഒരു കാലഘട്ടത്തിൽ പ്രവാചകൻ്റെ അലി റള്ളാഹുവിൻ്റെ കാലഘട്ടത്തിൽ ഖവാരിജികൾ ഇനിൽ ഹുക്മു ഇല്ലാലില്ലാ, വിധി പുറപ്പെടുവിക്കുവാനുള്ള അധികാരം അള്ളാഹുവിനാണ് എന്ന ആയത്തിനെ കൂടി ആലോചിച്ച് തീരുമാനമെടുക്കുവാനുള്ള അധികാരം അള്ളാഹുവിനാണ് എന്ന് വ്യാഖ്യാനിച്ചതുപോലെ അന്ന് അലി റള്ളാഹുവിന് പറയുകയുണ്ടായി, കലിമത്തു ഹഖിൻ വിരീദ ബിഹിൽ ബാത്തിൽ, ഇവർ ഉദ്ധരിക്കുന്ന ആയത്ത് ശരിയാണ്, ഇപ്പം അതിൻ്റെ ആശയം തെറ്റാണ് എന്ന്. അതേ രൂപത്തിൽ ഇന്നും ഇപ്പോൾ പരിശുദ്ധമായ റമദാൻ മാസം വരികയാണ്. ഇപ്പോൾ ചില ആളുകൾ വാട്സപ്പിൽ പോസ്റ്റ് ഇട്ടുകൊണ്ടിരിക്കുകയാണ് അയ്യാമ മഅദൂദാത്ത് എന്ന വിശുദ്ധ ഖുർആനിലെ എണ്ണപ്പെട്ട നാളുകൾ എന്ന ആ വാക്കിനെ അയ്യാമ മഅദൂദാത്ത് എന്നതിനെ ഏതാനും ദിവസങ്ങൾ എന്ന് മാത്രം. ദിവസങ്ങൾ എന്ന് വെച്ചാൽ മൂന്ന് ദിവസമോ രണ്ട് ദിവസമോ ആണ്. രണ്ടോ മൂന്നോ ദിവസം മാത്രം പരിശുദ്ധമായ റമദാനിൽ നോമ്പനുഷ്ഠിച്ചാൽ മതി എന്ന് ഈ ലോക മുസ്ലിം സമൂഹത്തോട് വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുന്ന ആളുകൾ, മുസ്ലിം സമൂഹം ഒറ്റക്കെട്ടായി അംഗീകരിച്ചു പോരുന്ന, അനുഷ്ഠിച്ചു പോരുന്ന, ആചരിച്ചു പോരുന്ന അതിൻ്റെ അർത്ഥത്തെ തെറ്റായി വ്യാഖ്യാനിക്കുകയും ചെയ്യുന്ന ഒരു പ്രവണത ഇപ്പോൾ തുടങ്ങിയിരിക്കുകയാണ്. സലാത്ത് എന്ന് വെച്ചാൽ ഇന്നത്തെ അനുഷ്ഠാനപരമായ അഞ്ച് വക്ത് നമസ്കാരമല്ല, കേവലം പ്രാർത്ഥനയാണെന്നും, അമലു സ്വാലിഹാത്ത് എന്ന് വെച്ചാൽ നമസ്കാരം, നോമ്പ്, സക്കാത്ത്, ഹജ്ജ് പോലുള്ള അനുഷ്ഠാന കർമ്മങ്ങളുമായി ബന്ധപ്പെട്ടതല്ല, അത് ജീവകാരുണ്യ പ്രവർത്തനങ്ങളാണ് എന്നും വിശുദ്ധ ഖുർആനിലെ ആയത്തുകൾ വെച്ചുകൊണ്ട് യുഹറിഫുനൽ കലീമം മവാലിഹി വാക്കുകളെ അതിൻ്റെ യഥാസ്ഥാനത്ത് അവർ തെറ്റിക്കുകയാണ്. പ്രവാചകൻ്റെ കാലഘട്ടം മുതൽ അനുഷ്ഠിച്ചു പോരുന്നു, വിശ്വസിച്ചു പോരുന്നതുമായ പരമസത്യങ്ങൾ പോലും വിശുദ്ധ ഖുർആനിലെ ആയത്തുകളെ തങ്ങൾ വിശ്വസിക്കുന്നു എന്ന് ഭാവിച്ചുകൊണ്ട് നിരാകരിക്കുന്ന യുഹറിഫുനൽ കലീമം മവാലിഹി എന്ന് പറയുന്ന ഈ പ്രവണത ഇന്ന് നമ്മുടെ സമൂഹത്തിൽ നിശബ്ദമായി ആശയക്കുഴപ്പം സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വിഷയമാണ് എന്ന കാര്യം സാന്ദർഭികമായി ഞാൻ സൂചിപ്പിക്കുകയാണ്. അതേപോലെ തന്നെ വിശുദ്ധ ഖുർആനിൽ ഖുർആനെ പറ്റി, അപ്പോൾ ഖുർആനെ ചിലർ ആ രൂപത്തിലാണ് വ്യാഖ്യാനിക്കുന്നത്. ആ രൂപത്തിൽ വ്യാഖ്യാനിച്ച അക്ഷരങ്ങൾ അതിൽ നിന്നും തെറ്റിക്കാൻ വേണ്ടി അവർ ഖുർആനെ പഠിക്കുകയും മനസ്സിലാക്കുകയും ചെയ്യുന്നു. വേറെ ചിലർ ഖുർആനിനെ ഭാഗികമായി വിശ്വസിക്കുന്നു, ഭാഗികമായി നിരാകരിക്കുന്നു. മറ്റേ ചിലർ ഖുർആനിൻ്റെ ജീവിതത്തിൽ പൂർണ്ണമായും തള്ളിക്കളയുന്നു. ഇനി ഒരു ഭാഗത്ത് ഖുർആൻ പറയുന്നുണ്ട് മസലുല്ലദീന ഹുമ്മിലു തൗറാത്ത് സുമ്മലം യഹ്മിലുഹാക്ക മസലി ഹിമാരി യഹ്മിലു അസ്ഫാറ, ഗ്രന്ഥം ചുമക്കുന്ന കഴുതകൾ എന്ന ഒരു പ്രയോഗം വിശുദ്ധ ഖുർആനിലുണ്ട്. ഗ്രന്ഥം അവർ ചുമക്കുന്നുണ്ട്, വളരെ ബഹുമാനത്തിന്, പക്ഷേ അവർ കഴുതകളെപ്പോലെയാണ്. ഗ്രന്ഥം മനസ്സിലാക്കുന്നുമില്ല, എന്താണെന്ന് അവർ പഠിക്കുന്നുമില്ല, ഉൾക്കൊള്ളുന്നുമില്ല, ഒന്നുമില്ല. ഈ ഒരവസ്ഥയിൽ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഇത്തരമൊരു സന്ദർഭത്തിൽ വിശുദ്ധ ഖുർആനുള്ള നമ്മുടെ കടപ്പാട് എന്താണ്? വിശുദ്ധ ഖുർആൻ നമ്മുടെ കടപ്പാടിനെ പറ്റി മഹാനായ ഇമാം ഗസ്സാലിയുടെ പ്രസിദ്ധമായ ഒരു വചനം ഞാൻ ഉദ്ധരിക്കുകയാണ്. അദ്ദേഹം പറയുന്നത്, വിശുദ്ധ ഖുർആൻ നമ്മുടെ നാവ് അത് പാരായണം ചെയ്യുന്നു, നമ്മുടെ ബുദ്ധി അത് ഗ്രഹിക്കുന്നു, നമ്മുടെ ഹൃദയം അത് അംഗീകരിക്കുന്നു. ഈ മൂന്ന് പ്രക്രിയ നടക്കുമ്പോഴാണ് ഖുർആനുമായി ജീവിതത്തിൻ്റെ ബന്ധമുണ്ടാവുക. നമ്മുടെ നാവ് അതിനെ നിരന്തരമായി പാരായണം ചെയ്യുന്നു. നാവ് പാരായണം ചെയ്യുന്നു എന്ന കാര്യം നമ്മളെല്ലാവരും അംഗീകരിക്കുന്നു. നാവ് പാരായണം ചെയ്യൽ മാത്രമല്ല, ഒരുപാട് ആളുകളുടെ മനസ്സ് അതിനെ ഹൃദയസ്ഥമാക്കുന്നുണ്ട്. നാവ് പാരായണം ചെയ്യലും മനസ്സ് അതിനെ ഹൃദയസ്ഥമാക്കലും അല്ല അദ്ദേഹം ഉദ്ദേശിക്കുന്നത്. നാവ് പാരായണം ചെയ്യുന്നു, മനസ്സ് അതിനെ ഗ്രഹിക്കുന്നു, ബുദ്ധി അതിനെ ഗ്രഹിക്കുന്നു, മനസ്സ് അതിനെ അംഗീകരിക്കുന്നു. ബുദ്ധി ഗ്രഹിക്കുന്ന എല്ലാത്തിനെയും ഒന്നും മനസ്സ് അംഗീകരിക്കില്ല. മനസ്സ് അംഗീകരിച്ച പാത്രം മാത്രമേ നമ്മൾ നടപ്പാക്കാൻ തയ്യാറാവുകയുള്ളൂ. ബുദ്ധി പലതും നമ്മളോട് പറയും, പക്ഷേ മനസ്സ് ഉൾക്കൊള്ളുന്നു മാത്രമേ നമ്മൾ നടപ്പാക്കാൻ നമ്മൾ തയ്യാറാവുകയുള്ളൂ. അപ്പോൾ അദ്ദേഹം പറയുന്നത്, നമ്മുടെ നാവ് അത് പാരായണം ചെയ്യുകയും നമ്മുടെ ബുദ്ധി അത് വിവർത്തനം ചെയ്തു തരികയും നമ്മുടെ മനസ്സ് അത് ഗ്രഹിക്കുകയും ചെയ്യുക എന്നതാണ് എന്ന് മഹാനായ ഇമാം ഗസ്സാലി നമുക്ക് വിശദീകരിച്ചു തരികയാണ്. ഇത് മുമ്പിൽ വെച്ചുകൊണ്ട് നമ്മൾ മനസ്സിലാക്കുന്ന ചില കാര്യങ്ങൾ ഞാൻ സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്. ഒന്നാമത്തെ കാര്യം, ഇപ്പം നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ വായിക്കുന്നുണ്ട്, ധാരാളമായി നമ്മൾ പാരായണം ചെയ്യുന്നുണ്ട്. ലോകത്ത് പാരായണം ചെയ്യാത്ത മുസ്ലിങ്ങൾ വളരെ കുറവാണ്. ഒരുപാട് ആളുകൾ വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യുന്നുണ്ട്. ജീവിതത്തിലെ പാരായണം എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു കർമ്മമായി അവർ സ്വീകരിക്കുന്നുണ്ട്, നമ്മൾ നിരാകരിക്കുന്നില്ല. ഒരുപാട് ആളുകൾ അത് മനഃപ്പാഠമാക്കുന്നുണ്ട്, മനഃപ്പാഠമാക്കുന്നുണ്ട്. ഹെൽഫുൾ
ഒരുപാട് ആളുകൾ ഇന്ന് ലോകവ്യാപകമായി തർജ്ജമകൾ തഫ്സീറുകൾ ലോകത്തിലെ എല്ലാ ഭാഷകളിലുമുണ്ട്. ലോകത്ത് വിശുദ്ധ ഖുർആന്റെ തഫ്സീർ ഇറങ്ങാത്ത ഒരൊറ്റ ഭാഷയുമില്ല. എല്ലാ ഭാഷയിലും അതിൻ്റെ വ്യാഖ്യാനമുണ്ട്. സർവ്വഭാഷയിലും മലയാളത്തിൽ തന്നെ എത്രയോ ഒന്നല്ല എത്രയോ വ്യാഖ്യാനങ്ങളുണ്ട് മലയാളത്തിൽ. അപ്പോൾ ആളുകളത് വായിക്കുന്നുണ്ട്, പഠിക്കുന്നുണ്ട്. പക്ഷേ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നമ്മളെ സംബന്ധിച്ചിടത്തോളം അത് നമ്മുടെ ജീവിതത്തിൽ പ്രയോഗവൽക്കരിക്കാൻ കഴിയുന്നുള്ളൂ എന്നതാണ്. ഇത് മുമ്പിൽ വെച്ച് ചിന്തിക്കുമ്പോൾ വിശുദ്ധ ഖുർആനോടുള്ള നമ്മുടെ ചില കടപ്പാടുകൾ മാത്രം സൂചിപ്പിച്ച് ഞാൻ അവസാനിപ്പിക്കുകയാണ്. ഒന്നാമതായിട്ടുള്ള നമ്മുടെ കടപ്പാട്, അതിൽ അടിവറച്ച് വിശ്വസിക്കുക എന്നല്ലത്, ഇനി യുഗ്മിനൂന ബിൽ ഗൈബി യുഗ്മിനൂന ബിമാ ഉൻസിലയിലേക്ക് ഒമാ ഉൻസില മിൻ ഖബ്ലിക്. അടിവറച്ച് വിശ്വസിക്കുക, അതിൽ വന്ന ഓരോ പരാമർശവും ലോകരക്ഷിതാവായ അള്ളാഹുവിൻ്റേതാണ്, വേറെ ആരുടെയും അല്ല. ലോകരക്ഷിതാവായ അള്ളാഹുവിൻ്റേതാണ്, ഈ പ്രപഞ്ചത്തെ സൃഷ്ടിച്ച അള്ളാഹുവിൻ്റേതാണ് ഓരോ വാക്കും ഓരോ വരിയും ഓരോ അക്ഷരവും. ഇത് നമ്മളെല്ലാവരും വിശ്വസിക്കുന്നവരാണ്, അതാരോടും പ്രതിബന്ധം സംസാരിക്കി തരേണ്ട കാര്യമില്ല, എല്ലാവരും വിശ്വസിക്കുന്നവരാണ്. പക്ഷേ വിശ്വസിക്കുക എന്നത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ നിർവഹിക്കേണ്ട കാര്യം അതിനെ പഠിക്കുക എന്നുള്ളതാണ്. അത് പഠിക്കണം, ഇൽമ് പഠിക്കുക. പഠിക്കുക എന്നുള്ള നിക്റ എന്ന് വെച്ചാൽ വായിക്കുക എന്നല്ല, പഠിക്കുക എന്നാണ്. വിശുദ്ധ ഖുർആൻ ആശയങ്ങൾ നമ്മൾ പഠിക്കണം. നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് കാര്യങ്ങൾക്ക് വെളിച്ചം പകർന്നു നൽകുന്നതാണ് വിശുദ്ധ ഖുർആൻ. ജീവിതത്തിൻ്റെ ഓരോ രംഗവും നന്നായി വിശുദ്ധ ഖുർആൻ നമ്മൾ പഠിക്കുകയാണ്, നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് സമാധാനമുണ്ടാകും, ഒരുപാട് പ്രശ്നങ്ങൾക്കിടെ ഇഴ അഴിക്കാൻ നമ്മളെ കൊണ്ട് കഴിയും, ഒരുപാട് സങ്കീർണമായ അവസ്ഥകൾക്ക് നമുക്ക് പെട്ടെന്ന് മനസ്സിലാക്കാൻ നമുക്ക് കഴിയും. നമ്മൾ അപ്പോൾ ഖുർആൻ നമ്മൾ പഠിക്കണം. പഠിച്ചെങ്കിൽ മാത്രമേ നമുക്ക് മനസ്സിലാക്കാൻ കഴിയൂ. നമ്മൾ വെറുതെ മനഃപ്പാഠമാക്കി ഓതിക്കൊണ്ടിരുന്നതുകൊണ്ട് കാര്യമില്ല. അതിന് ആശയം നമ്മൾ പഠിക്കണം, ആശയങ്ങളുടെ കാര്യമായി നമ്മൾ ഗ്രഹിക്കണം. ഗ്രഹിക്കുമ്പോഴാണ് ജീവിതത്തിൻ്റെ ഓരോ സന്ദർഭത്തിലും നമുക്കുണ്ടാകുന്ന പ്രയാസങ്ങൾ. ചെറിയ ഒരായത്ത് ഞാൻ പറയാം. വിശുദ്ധ ഖുർആനിൽ പറയുന്നുണ്ട്, ഒമാ നിങ്ങളുടെ ജീവ ഒമാ അസാബ് മുസീബത്തിൻ ഫില്ലറി ഉലാഫി എംഫുസിക്കും ഇല്ലാഫി കിതാബി മിൻ ഖബ്ലി അൻ നബ്റഅഹ. നിങ്ങളുടെ ജീവിതത്തിൽ അള്ളാഹുവിൻ്റെ വിധിയുടെ ഗ്രന്ഥത്തിൽ രേഖപ്പെടുത്തപ്പെടാത്തതായ ഒന്നും സംഭവിക്കുന്നില്ല എന്ന് നിങ്ങൾ അടിയുറച്ച് വിശ്വസിക്കണം. അള്ളാഹുവിൻ്റെ വിധിയുടെ ഗ്രന്ഥത്തിൽ രേഖപ്പെടുത്തപ്പെടാത്തതായി നിങ്ങളുടെ ജീവിതത്തിൽ ഒരു നന്മയും തിന്മയും സംഭവിക്കുന്നില്ല എന്ന് നിങ്ങൾ വിശ്വസിക്കണം. എന്തിനു വേണ്ടി? അതാണ് വിഷയം. ലിക്കൈലാ തഖ്സു വലാ മാ ഫാതക്കും, നിങ്ങൾക്ക് നഷ്ടപ്പെട്ടതിൻ്റെ പേരിൽ നിങ്ങൾ അമിതമായ ദുഃഖം നിങ്ങളെ പിടികൂടാതിരിക്കണമെങ്കിൽ. ഇന്ന് ഒരുപാട് പേരെ ഡിപ്രഷൻ പിടികൂടിയാണ്, ഒരുപാട് പേരെ നിരാശ പിടികൂടിയാണ്, ഒരുപാട് പേരെ ഭയങ്കരമായ വിഷാദ രോഗം പിടികൂടിയാണ്. ജീവിതത്തിൽ നഷ്ടം സംഭവിക്കുമ്പോൾ, ജീവിതത്തിൽ പ്രയാസം സംഭവിക്കുമ്പോൾ, ബന്ധുപത്രാദികൾ ഒറ്റക്കെട്ടായി മരിക്കുമ്പോൾ, മൂന്ന് കുട്ടികൾ, ചെറിയ മൂന്ന് ആൺകുട്ടികൾ ഒരുമിച്ച് മരിച്ച് അവരുടെ ജഡം കൊണ്ടുവന്ന് വെച്ച് ആ കുടുംബത്തിൻ്റെ അവസ്ഥ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക. നിങ്ങളൊന്ന് ആലോചിച്ച് ആ കുടുംബത്തിൻ്റെ അവസ്ഥ എന്തായിരിക്കുമെന്ന്. അപകടത്തിൽപ്പെട്ട കുടുംബാദികൾ ഒന്നടങ്കം മരിക്കുന്നു. ഇത്തരമൊരു സന്ദർഭങ്ങൾ ഉണ്ടാകുമ്പോൾ ആളുകൾ ഡിപ്രഷനാകാനും, ഭർത്താവ് മരിക്കുമ്പോൾ ഭാര്യയ്ക്ക് ഡിപ്രഷൻ, ഭാര്യ മരിക്കുമ്പോൾ ഭർത്താവിന് ഡിപ്രഷൻ, മക്കൾ മരിക്കുമ്പോൾ മാനസികമായ തകർച്ച. എന്തുകൊണ്ട്? കൈലാത്ത സുവലാ മാഫാത്തക്കും, നിങ്ങൾക്ക് സംഭവിച്ച നഷ്ടത്തിൻ്റെ പേരിൽ നിങ്ങൾക്കുണ്ടാകുന്ന അമിതമായ ദുഃഖം, ഈ ദുഃഖം ഉണ്ടാകാതിരിക്കണമെങ്കിൽ ഇത് ആത്യന്തികമായി അള്ളാഹുവിൻ്റെ തീരുമാനമാണ് എന്ന് നിങ്ങൾ വിശ്വസിച്ചാൽ നിങ്ങളുടെ അമിതമായ ദുഃഖം, വിഷാദ രോഗം, നിങ്ങളുടെ ഈ ഡിപ്രഷൻ നിങ്ങൾക്ക് ഒഴിവായി കിട്ടും. അതേപോലെ തന്നെ വലാത്ത സോലാത്ത ഫ്രഹോബി മാത്താക്കും, നിങ്ങൾക്ക് അള്ളാഹു അനുഗ്രഹം നൽകുമ്പോൾ നിങ്ങളതിൽ അമിതമായി ആഹ്ലാദിച്ചാൽ നിങ്ങൾ അഹങ്കാരികളാവും. ഒരുപാട് ആൾക്കാർ അഹങ്കാരികളാകുന്ന, അവർക്ക് അള്ളാഹു സൗകര്യം ചെയ്ത് കൊടുക്കുമ്പോൾ അവർ അഹങ്കാരികളാകുകയാണ്. സൗകര്യത്തിന് മുമ്പ് അവർ വളരെ പക്വതയോടുകൂടി ജീവിച്ചിരുന്ന, നമസ്കാരം നോമ്പൊക്കെ ഉണ്ടായിരുന്ന വ്യക്തികൾ, എത്രയോ ആളുകൾ ഉദ്യോഗം ലഭിച്ചതിന് ശേഷം അവരെല്ലാം ഒഴിവാക്കി കൈക്കൂലിക്കാരും മദ്യപാനികളുമായി മാറുന്നു. വലിയ സമ്പന്നരായി കഴിയുമ്പോൾ അവർ വലിയ കുറ്റവാളികളായി മാറുന്നു. എനിക്ക് വ്യക്തിപരമായി അറിയാവുന്ന ആളുകളറിയാം, നല്ല വൃത്തിയായി ജീവിച്ചിരുന്ന ആളുകൾക്ക് സർക്കാർ ഉദ്യോഗം ലഭിച്ചപ്പോൾ അവർ പെട്ടെന്ന് കൈക്കൂലിക്കാരായി മാറി, അവർ പെട്ടെന്ന് മദ്യപാനികളായി മാറി. മദ്യപാനിയായി മാറിയ കൃത്യമായി നമസ്കാരമുള്ള ഒരു സുഹൃത്തിനെ എനിക്കറിയാം. എത്രയോ സ്ഥലത്ത് അദ്ദേഹത്തെ കൊണ്ടുപോയിരിക്കുന്നു അവർ മദ്യപാനത്തിൽ മാറ്റാൻ വേണ്ടി. കേരളത്തിലെ മിക്കവാറും ഡിയാട്രിക് സെൻറ്ററിലൊക്കെ കൊണ്ടുപോയി, പക്ഷേ മാറുന്നില്ല. അദ്ദേഹം ഓട്ടോറിക്ഷ ഓടിച്ചുകൊണ്ടിരിക്കുകയാണ്, പെട്ടെന്ന് അദ്ദേഹത്തിന് ഉദ്യോഗം കിട്ടി. അപ്പം അള്ളാഹുവിന് നമ്മൾക്കൊരു അനുഗ്രഹം ചെയ്യുമ്പോൾ അതിൽ അവൻ അഹങ്കരിച്ചു പോവുകയാണ്, നിലവിട്ടു പോവുകയാണ്. ഇത് നിലവിട്ടു പോകാതിരിക്കണമെങ്കിൽ ഈ അനുഗ്രഹവും അള്ളാഹുവിൻ്റെ തീരുമാനപ്രകാരമാണ്. ഇത് എപ്പോഴും ഈ അനുഗ്രഹം കൈവിട്ടു പോകാം, ദുഃഖം എപ്പോഴും മാറി സന്തോഷം വരാം എന്ന് നിങ്ങൾ വിശ്വസിച്ചാലേ നിങ്ങളുടെ ജീവിതത്തിൽ സമാധാനം ഉണ്ടാവൂ. ഒരു ചെറിയ ഒരായത്തിൻ്റെ ഒരു കാര്യമാണ് ഞാനീ പറയുന്നത്. അപ്പോൾ ഇങ്ങനെ വിശുദ്ധ ഖുർആൻ നിങ്ങൾ പഠിക്കുകയാണെങ്കിൽ, വലാ തംഷി ഫിൽ അർളി മറഹ, വലാ തുസ്ഇർ ഖദ്ദക ലിന്നാസ്, നിങ്ങൾ ജനങ്ങളുടെ നേരെ നിങ്ങൾ മുഖം ചുളിക്കരുത്. വലാ തംഷി ഫിൽ അർളി മറഹ, നിങ്ങൾ ഭൂമിയിൽ നിങ്ങൾ അഹങ്കരിച്ച് നടക്കരുത്. ഇന്നക്കലം തഹരിക്കൽ അർളി വലൻ തബലുഗൽ ജിബാല തൂല, നീ എത്ര ആഞ്ഞു ചവിട്ടിയാലും ഈ ഭൂമി പിളരുകയില്ല. നീ എത്ര ഞെളിഞ്ഞു നിന്നാലും ഈ പർവ്വതത്തേക്കാൾ നിനക്ക് ഉയരാൻ കഴിയില്ല. അള്ളാഹു തആല പറയുകയാണ്, നീ എത്ര ആഞ്ഞു ചവിട്ടിയാലും നിനക്ക് ഈ ഭൂമിയെ പിളർത്താൻ കഴിയില്ല. നീ എത്ര ഞെളിഞ്ഞു നിന്നാലും നിനക്ക് പർവ്വതത്തേക്കാൾ ഉയരാൻ കഴിയില്ല. എത്ര സ്ട്രോങ് ആയിട്ടാണ് നമ്മുടെ കാര്യങ്ങൾ അള്ളാഹു തആല പറഞ്ഞിരുന്നത്. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, സമയപരിമിതി കൊണ്ട് ഞാൻ അതിലേക്ക് ദീർഘിപ്പിക്കുന്നില്ല. ഈ രൂപത്തിൽ വിശുദ്ധ ഖുർആനിലെ ആയത്തുകൾ നമ്മൾ പഠിക്കണം. രണ്ടാമത് മൂന്നാമത്തെ കാര്യം നമ്മുടെ ജീവിതത്തിൽ, അതിനാണ് ഇബാദത്ത് എന്ന് പറയുക. ഇൽമ് രണ്ടാമത്തത് ഇൽമാണ്, മൂന്നാമത്തതാണ് ഇബാദത്ത്.
ഇത് നമ്മുടെ ജീവിതത്തിൽ പുലർത്തുക. ജീവിതത്തിൽ പുലർത്താത്ത വിജ്ഞാനം കൊണ്ട് യാതൊരു പ്രയോജനവും ഇല്ല. എത്ര ഖുർആൻ പഠിച്ചാലും അത് ജീവിതത്തിൽ പുലർത്തുന്നില്ല എങ്കിൽ ഇൽമൻ ലാ യൻഫർ എന്ന് ഖുർആൻ പറയുന്നുണ്ട്, ഹദീസ് പറയുന്നുണ്ട്. പ്രയോജനമില്ലാത്ത വിജ്ഞാനം എന്നാണ്. ഒരുപാട് ആളുകൾ ഖുർആൻ മഹാപണ്ഡിതന്മാരായ ഖുർആനെ പറ്റി വലിയ പാശ്ചാത്യരൊക്കെ മുസ്ലിങ്ങൾ എഴുതുന്നതിനേക്കാൾ ഭയങ്കരമായ തഫ്സീറും വ്യാഖ്യാനവും ഇൻ്റർപ്രറ്റേഷനും ഒക്കെ നടത്തിയ വലിയ പാശ്ചാത്യൻ ഓറിയൻ്റലിസ്റ്റ് ബുദ്ധിജീവികളുണ്ട്, യഹൂദ ബുദ്ധിജീവികളുണ്ട്. പക്ഷെ പറഞ്ഞിട്ടുന്ന കാര്യം, അവർ പഠിച്ചിട്ടുണ്ട്, പക്ഷെ അവരെ സംബന്ധിച്ചിടത്തോളം ഇബാദത്ത് ജീവിതത്തിൽ അവർ പുലർത്തുന്നില്ല. അവരിൽ ഈമാനുമില്ല, ഇബാദത്തുമില്ല, ഇൽമുണ്ട്. ഈമാനം അവരിലില്ല, ഇബാദത്ത് അവരിലില്ല, ഇൽമുണ്ട്. നമ്മളെക്കാൾ ഇൽമുള്ള ആളുകളുണ്ട്. വലിയ ഭയങ്കരമായ വിശുദ്ധ ഖുർആനെ പറ്റി പഠിക്കുകയും വാള്യങ്ങൾ വരുന്ന ഗ്രന്ഥങ്ങളൊക്കെ എഴുതുകയും ചെയ്യുന്ന ആളുകളുണ്ട്. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഇബാദത്ത് എന്ന് പറയുന്നത് വിശുദ്ധ ഖുർആൻ എന്താണോ അത് നമ്മുടെ ജീവിതത്തിൽ പുലർത്തുക. മൂന്ന്, നാലാമത്തെ കാര്യം വളരെ പ്രധാനപ്പെട്ടതാണ്, അത് ദഅവത്ത്. ഈ ഖുർആൻ ജനങ്ങളിലേക്ക് എത്തിച്ചു കൊടുക്കുക. ലോകത്ത് അള്ളാഹുവിൻ്റെ ദീനിനെ മുമ്പോട്ട് നയിക്കുന്നതിൽ ഏറ്റവും പ്രധാനപ്പെട്ട, അതൊരു ബൈക്ക് മാതിരി സങ്കല്പിച്ചാൽ രണ്ട് വാഹനമുണ്ടെങ്കിൽ ഒന്ന് റസൂലിൻ്റെ ജീവിതവും മറ്റൊന്ന് വിശുദ്ധ ഖുർആനുമാണ്. ഈ രണ്ട് ടയറാണ് ഒരു ഒരു ബൈക്കായി ഒരു സൈക്കിളായി നിങ്ങൾ സംഘടിപ്പിച്ചാൽ അതിലൊന്ന് അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ ജീവിതവും മറ്റൊന്ന് ഈ വിശുദ്ധ ഖുർആനുമാണ്. ഖുർആനാണ് ഈ ഖുർആനാണ് ലോകത്ത് മനുഷ്യനെ മുമ്പോട്ട് നയിച്ചിട്ടുള്ളത്, ലോകത്ത് ദീനിനെ പിടിച്ചു നിർത്തിയിരിക്കുന്നത്. ലോകത്ത് ജനലക്ഷങ്ങൾ ഇന്നും ഇസ്ലാമിലേക്ക് കടന്നു വന്നുകൊണ്ടിരിക്കുന്നു. ഇസ്ലാമിന് അത്യന്തം പ്രതിസന്ധിയിലാണ് മുസ്ലിം സമൂഹം. പാശ്ചാത്യ രാജ്യങ്ങളിൽ ഇസ്ലാമോഫോബിയ വളരെ ശക്തമാണ്. പക്ഷെ എന്നിട്ടും ലോകത്തെ പാശ്ചാത്യ രാജ്യങ്ങളിൽ ബുദ്ധിജീവികളും ചിന്തകന്മാരും സ്ത്രീകളും ധാരാളമായി ഇസ്ലാമിലേക്ക് കടന്നു വരുന്നതിൽ അസ്വസ്ഥരാണവർ. ഇന്ത്യയിൽ പോലും മതപരിവർത്തന നിയമം നടപ്പാക്കണമെന്ന് ആവർത്തിച്ച് ഇവിടെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇവിടെയും ആളുകൾ എന്തുകൊണ്ട് മുസ്ലിം സമൂഹത്തിന് അവരെ ആകർഷിക്കാനുള്ള സാമ്പത്തിക ശേഷിയോ അവരുടെ ജീവിത വിശുദ്ധിയോ ഒന്നുമല്ല, ഈ ഖുർആനാണ്. പ്രഗത്ഭരായ മുഴുവൻ ആളുകളും പറഞ്ഞിരിക്കുന്ന ഖുർആൻ വായിച്ചത് കൊണ്ടാണ് ഞാൻ ഇസ്ലാമിലേക്ക് വന്നത്. യൂസുഫ് അലി ഇസ്ലാമിൻ്റെയും റജാ ഗരോഡിയുടെയും മറിയം ജമീലിയുടെയും ഒക്കെ ഉദാഹരണം നമുക്കെല്ലാം, കാസ് സ്റ്റീവൻസിൻ്റെ ഒക്കെ ഉദാഹരണം എല്ലാവർക്കും അറിയാം. ഇവരൊക്കെ ഖുർആനാണ്, ഖുർആനാണ്. യൂസുഫ് അലി ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിൻ്റെ സഹോദരൻ തെല്ലവീവിൽ ഒരു ആശുപത്രിയിൽ കിടക്കുമ്പോൾ കാണാൻ ചെന്നപ്പോഴാണ് അദ്ദേഹത്തിന് മറ്റാരോ കൊടുത്ത ഒരു ഖുർആൻ, അത് അവിടെ വെക്കണ്ടല്ലോ എന്ന കണക്കുകൂട്ടലിൽ മരിക്കുന്ന ആളുടെ അടുത്ത് ബൈബിളാണല്ലോ വെക്കേണ്ടതെന്ന് കണക്കുകൊണ്ടാണ് ആ ഖുർആൻ ഇദ്ദേഹത്തിന് വായിക്കാൻ കൊടുത്തത്. യൂസുഫ് അലി ഇസ്ലാമിന് കൊടുത്തത്, കാസ് സ്റ്റീവൻസിന് കൊടുത്തത്. അത് വായിച്ചപ്പോഴാണ്, അദ്ദേഹം വിമാനത്തിൽ വെച്ച് വായിച്ചപ്പോഴാണ് അദ്ദേഹത്തിൻ്റെ മനസ്സ് മാറിയത്. അപ്പോൾ ഖുർആൻ നമ്മൾ ജനങ്ങൾക്ക് എത്തിച്ചു കൊടുക്കുക, ദഅവത്ത്, അത് പ്രബോധനം ചെയ്യുക. ഖുർആൻ്റെ ആശയങ്ങൾ ജനങ്ങളിലേക്ക്, നമ്മുടെ ജീവിതത്തിൽ ഖുർആനിൻ്റെ ആശയങ്ങൾ ജനങ്ങളിലേക്ക് പ്രബോധനം ചെയ്യുന്ന എന്തെങ്കിലും അധ്വാനം നമ്മൾ നിർവഹിച്ചിരിക്കണം. എന്തെങ്കിലും ഒരു അധ്വാനം നമ്മുടെ ജീവിതത്തിൻ്റെ ഗ്രന്ഥം നാളെ പരലോകത്ത് പരിശോധിക്കുമ്പോൾ ഈ ഖുർആൻ ജനങ്ങൾക്ക് എത്തിച്ചു കൊടുത്തതിൻ്റെ എന്തെങ്കിലും ഒരു റോള്, കുറഞ്ഞ റോളെങ്കിലും നമ്മൾ നിർവഹിച്ചിരിക്കണം. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഞാൻ അവസാനിപ്പിക്കുകയാണ്. അവസാനമായി എനിക്ക് നിങ്ങളോട് പറയുവാനുള്ളത്, ഈ ഖുർആനിന് വേണ്ടി നമ്മൾ യഥാർത്ഥത്തിൽ ത്യാഗം ചെയ്യാൻ തയ്യാറാകണം. ത്യാഗം, ഈ ഖുർആനിന് വേണ്ടി നമ്മൾ ത്യാഗം ചെയ്യുക. ത്യാഗം, ജിഹാദ് എന്ന് പറഞ്ഞ് ഈ ഖുർആനികമായി ജീവിക്കാൻ വേണ്ടിയുള്ള ത്യാഗമാണ്. ജിഹാദ് എന്ന് വെച്ചാൽ ആരെയും കൊല്ലലോ വെട്ടലോ കുത്തലോ ഒന്നുമല്ല. ഖുർആനികമായി ജീവിക്കണമെങ്കിൽ ഈ ലോകത്ത് ഈ ത്യാഗം ചെയ്തേ പറ്റൂ. ത്യാഗം ചെയ്യാതെ പറ്റില്ല. ത്യാഗം ചെയ്തെങ്കിൽ മാത്രം ഇഖാമത്ത് എന്ന് പറയുന്ന മറ്റൊരു ദൗത്യം നമുക്കുണ്ട്. ഇഖാമത്ത് എന്ന് പറയുന്ന അള്ളാഹുവിൻ്റെ ദീനിൻ്റെ വിശുദ്ധ ഖുർആൻ്റെ സന്ദേശം ഈ ലോകത്ത് നമ്മൾ സ്ഥാപിച്ചെടുക്കുക എന്നുള്ളതാണ്. ജനങ്ങളുടെ ഇടയിൽ അതിൻ്റെ നന്മ സ്ഥാപിച്ചെടുക്കുക, അതിൻ്റെ നന്മ നമ്മൾ എസ്റ്റാബ്ലിഷ് ചെയ്യുക, അതാണ് ഇഖാമത്ത്. അത് നമ്മൾ സ്ഥാപിച്ചെടുക്കാൻ നമുക്ക് കഴിയണമെങ്കിൽ ഈ രംഗത്ത് നമ്മൾ ത്യാഗം അനുഷ്ഠിക്കണം, പ്രയാസം അനുഷ്ഠിക്കണം, കഷ്ടപ്പാടും ബുദ്ധിമുട്ടും ഒക്കെ ഉണ്ടാവും. ആ ത്യാഗത്തെയാണ് വിശുദ്ധ ഖുർആൻ യഥാർത്ഥത്തിൽ ജിഹാദ് എന്ന് പറയുന്നത്. അങ്ങനെ ത്യാഗനിർഭരമായ രൂപത്തിൽ ഈ ഖുർആൻ പഠിച്ച്, അതിൽ വിശ്വസിച്ച്, അത് പഠിച്ച്, അത് മനസ്സിലാക്കി, അത് തങ്ങളുടെ ജീവിതത്തിൽ പുലർത്തി, അത് സമൂഹത്തിൽ പ്രബോധനം ചെയ്ത്, അതിൻ്റെ നന്മകൾ സമൂഹത്തിൽ എസ്റ്റാബ്ലിഷ് ചെയ്ത്, ആ മാർഗത്തിലുള്ള മുഴുവൻ ത്യാഗ പരിശ്രമങ്ങളെയും സസന്തോഷം സ്വീകരിച്ചുകൊണ്ട് ഈ ലോകത്തുനിന്ന് മടങ്ങിപ്പോകുവാനുള്ള ഒരു സന്നദ്ധതയാണ്, ഒരു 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 ദൃഢനിശ്ചയമാണ്. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഈ പരിശുദ്ധമായ റമദാൻ മാസത്തിൽ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകേണ്ടത് എന്നാണ് റമദാനും ഖുർആനും ജീവിതവും എന്ന് പറയുമ്പോൾ എനിക്ക് നിങ്ങളോട് വളരെ ഹ്രസ്വമായി പറയുവാനുള്ളത്. അതുകൊണ്ട് നിങ്ങൾ ഈ റമദാൻ മാസത്തിൻ്റെ ദിനരാത്രങ്ങൾ വിശുദ്ധ ഖുർആൻ പഠിക്കുകയും മനസ്സിലാക്കുകയും അത് വെച്ചുകൊണ്ട് നമ്മുടെ ജീവിതം, അവനവൻ്റെ ജീവിതം, അവനവൻ്റെ കുടുംബജീവിതം, അവനവൻ്റെ സാമ്പത്തിക ജീവിതം, സാമൂഹ്യ ജീവിതം, സദാചാരം, സത്യം, ധർമ്മം, ഹലാൽ, ഹറാം, വേറുള്ള സുന്നത്ത്, ഈ കാര്യങ്ങളെപ്പറ്റിയുള്ള വളരെ കൃത്യമായ ഒരു ഒരു സെൽഫ് ക്രിട്ടിക്കൽ അനാലിസിസ്, സ്വയം വിമർശനാത്മകമായ പഠനം, സെൽഫ് ക്രിട്ടിക്കൽ അനാലിസിസ്, അവനവൻ്റെ ജീവിതത്തെപ്പറ്റിയുള്ള, മറ്റുള്ളവരെ പറ്റിയില്ല, അവനവൻ്റെ ജീവിതത്തെപ്പറ്റിയുള്ള ഒരു സെൽഫ് ക്രിട്ടിക്കൽ അനാലിസിസ് ഈ പരിശുദ്ധമായ റമദാൻ മാസത്തിൽ നടത്തിയാൽ തീർച്ചയായിട്ടും പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഈ ഖുർആൻ അവതരിച്ച ഈ മാസം നമ്മുടെ ജീവിതത്തിൽ ഹിദായത്തിലേക്ക്, സന്മാർഗത്തിലേക്ക്, സ്വർഗത്തിലേക്കുള്ള ഒരു സ്റ്റെപ്പ് മുമ്പോട്ട് വെക്കാൻ നമുക്ക് കഴിയും. അങ്ങനെ
കഴിയുന്നവർക്ക് മാത്രമേ അള്ളാഹുവിന് നന്ദി ചെയ്യാൻ കഴിയുകയുള്ളൂ. അതിന് നന്ദി രേഖപ്പെടുത്തുവാനുള്ള ഒരു സന്നദ്ധതയാണ് നമുക്കുണ്ടാകേണ്ടത്. ഈ ഒരു സന്ദർഭത്തിൽ ഈ ഖുർആനുമായിട്ടുള്ള ബന്ധം പരമാവധി ശക്തിപ്പെടുത്തുക. പ്രവാചകൻ പറഞ്ഞിട്ടുള്ളു, ഖൈറുക്കും മൻ തഅല്ലമൽ ഖുർആൻ വഅല്ലമ, നിങ്ങളിൽ ഏറ്റവും നല്ലവൻ ഖുർആൻ പഠിക്കുകയും പഠിപ്പിക്കുകയും ചെയ്തവനാണ് എന്ന്. അതുകൊണ്ട് വിശുദ്ധ ഖുർആനുമായിട്ടുള്ള ബന്ധം ശക്തിപ്പെടുത്തിക്കൊണ്ട് അത് സ്വന്തം ജീവിതം വെക്കാൻ, ഹുൽഖുഹു അൽ ഖുർആൻ, പ്രവാചകൻ്റെ സ്വഭാവം ക്യാരക്ടർ തന്നെ ഖുർആനായിരുന്നു. പ്രവാചകൻ്റെ ക്യാരക്ടർ എന്താണ് എന്ന് ചോദിച്ചപ്പോൾ അത് ഖുർആനാണ് എന്നാണ് പറഞ്ഞത്. ക്യാരക്ടർ ഖുർആൻ ക്യാരക്ടർ, പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ആ ഒരർത്ഥത്തിലേക്ക് ഈ വിശുദ്ധ ഖുർആനുമായുള്ള ബന്ധം ശക്തിപ്പെടുത്തുവാൻ അള്ളാഹു നിങ്ങൾക്കും എനിക്കും നമുക്കും ലോക ഇസ്ലാമിക സമൂഹത്തിനും ശക്തി പകരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ലോകത്ത് ഇസ്ലാമിക പ്രബോധനത്തിന് അനുകൂലമായ അവസ്ഥ ഉണ്ടായിത്തീരുവാനും ലോകത്ത് ഇസ്ലാമിക സമൂഹം അനുഭവിക്കുന്ന പ്രയാസങ്ങൾ ഇത്രയും പെട്ടെന്ന് പരിഹരിച്ച് ഒരു ശാന്തസുന്ദരമായ ജീവിതം നയിക്കുവാനുള്ള തൗഫീഖ് അല്ലാഹു നമുക്ക് നൽകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. വ ആഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.